യൂഷ്വലി എല്ലാവരും ഈ നെക്കിൾ ബ്രേക്കിംഗ് അല്ലെങ്കിൽ നമ്മളെ കോഴിക്കോട് പറയുന്ന പോലെ കട്ട പൊട്ടിക്കുക എന്ന് പറയും. യൂഷ്വലി നമ്മളെ വീട്ടുകാരൊക്കെ പറയണേക്കെ അത് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ പറയുന്ന ആൾക്കാരാണ് പെട്ടെന്ന് തേമാനം വരും, കൈത്തിന് തേമാനം വരുന്നത്. ഇതൊരു ആക്ച്വൽ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ജോയിന്റ്സിന്റെ ഇടയിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, സൈനോയിഡ് ഫ്ലൂയിഡ് എന്ന് പറയും. അവിടെ ഒരു പ്രഷർ അല്ലെങ്കിൽ ഓവർ സ്ട്രെച്ച് കൊടുക്കുമ്പോൾ അതിനുള്ള ഒരു ബബിൾ ഫോർമേഷൻ, ഒരു ഗ്യാസ് ഫോർമേഷൻ ആണ് ഈ ഒരു പോപ്പിംഗ് സൗണ്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്തുണ്ടാക്കില്ല, ഒരു ദോഷമോ കാര്യങ്ങളോ ഒന്നും വരാനൊന്നുമില്ല. അത് ജസ്റ്റ് ഒരു ബബിൾ സൗണ്ടാണ്. അതേപോലെ തന്നെ ചില പേഷ്യൻസ് ഇപ്പോൾ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ പറയാറുണ്ട്, ഈ മുട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒച്ച വരുന്നുണ്ട്, മുട്ട് ഇങ്ങനെ മടക്കുന്ന സമയത്ത്, നിസ്കരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കട്ട അങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ യൂഷ്വലി അങ്ങനെ പോപ്പിംഗ് സൗണ്ട് ഉണ്ടായി വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പോപ്പിംഗ് സൗണ്ട് വിത്ത് അതിന്റെ കൂടെ ഒരു പെയിൻ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ഫിസിഷ്യനെ കാണാം, അതിനൊരു പ്രോപ്പർ അസസ്മെന്റ് എടുക്കുക, എന്നിട്ട് അതിന് വേണ്ടിയുള്ള പ്രോപ്പർ ട്രീറ്റ്മെന്റ് നോക്കാം.